ഹായ് ഗൈസ്, 1000 കോഴിക്ക് അരക്കാടാന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കാട ബിരിയാണിയാണ്. അപ്പോൾ കാട ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിച്ചവരെക്കാട്ടിൽ കൂടുതൽ കഴിക്കാത്തവരായിരിക്കും. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കാടേണ്ട ഒരു അടിപൊളി നല്ല ടേസ്റ്റായിട്ട് നമ്മളെ വീട്ടിൽ എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് ഞാൻ തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ കാട ബിരിയാണിയാണ്. അപ്പോൾ സാധാരണ ആരും ഇത് വല്ല കൂടുതലൊന്നും ട്രൈ ചെയ്യാത്തൊരു ഐറ്റം ആയതുകൊണ്ട് കാടക്ക് റേറ്റ് അധികമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാരും ട്രൈ ചെയ്യുന്നില്ല. അപ്പോൾ എന്നാലും നമ്മളിതൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീട്ടിലൊക്കെ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഞാനിപ്പോൾ ഇതിൽ ഒരു 30 കാടേണ്ടുള്ള ബിരിയാണി ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള മസാല ഞാൻ ആൾറെഡി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ അത് ഞാനതിൻ്റെ സൈഡിലൊന്ന് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് വെക്കാം. അപ്പോൾ അതിൽ നോക്കി മനസ്സിലാക്കിയാൽ മതി. ഞാൻ വീഡിയോ ആദ്യം ലെങ്ത്ത് വേണ്ടെന്ന് വെച്ചിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ മസാലയിൽ നമുക്ക് ആദ്യം കാടനെ ഞാൻ 2 പീസാക്കിയിട്ടാണ് ഉള്ളത്. ഒരു കാട 2 പീസ്. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ മൊത്തം 30 കാടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആദ്യം നമുക്ക് മസാല ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടേ, അപ്പോൾ ആദ്യം ഇതിലേക്ക് മസാല ഒന്ന് പിടിപ്പിച്ചേക്കാം. അപ്പം മസാലയൊക്കെ നല്ല പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതുവരെ ഇതൊന്ന് അടച്ചു വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കാടയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ഭാഗം ഒന്ന് പൊരിച്ചു കഴിഞ്ഞു, പക്ഷേ ഞാൻ ആൾറെഡി ആ വീഡിയോ ഒന്ന് മിസ്സായതാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. തീ നല്ല കത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു 3/4 മണിക്കൂർ നേരമായി മസാലയിൽ വെച്ചിട്ട്. അത്രയും നേരം വെക്കണം, എന്നാലേ ഇതിന് മസാല നേരെ പിടിക്കുള്ളൂ. നല്ല മുരിഞ്ഞാലത് കാടക്കൊരു ടേസ്റ്റ് വരണമെങ്കിൽ നല്ല മുരിയണം, എന്നാൽ കരിയാനും പാടില്ല. ആ രീതിയിൽ ഇപ്പോൾ നമ്മളെ കാടെല്ലാം റെഡി ആയിട്ടുണ്ട്, എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടുത്തത് നമ്മളെ മസാല ഒന്ന് സെറ്റ് ചെയ്യാം. ബിരിയാണിക്കുള്ള മസാല ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ബിരിയാണിക്കുള്ള മസാല ഒന്ന് തയ്യാറാക്കാം. അതിന് വേണ്ടി കുറച്ച് ഓയിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് സവോള ഇടാം.
ഇത് മസാലക്ക് വേണ്ടിയിട്ടാണ്. ഈ ഉള്ളി നല്ല വഴണ്ട ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം. നമുക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പ് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടാൽ ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഉള്ളിയുടെ കൂടെ തന്നെ ഉപ്പിടുന്നത്. ഉള്ളി ഏകദേശം കളർ മാറിയിട്ട് നമുക്ക് അവൻ തക്കാളി ഒന്ന് ചേർക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടായി ചേർക്കുന്നുണ്ട്. അതുമാതിരി തന്നെ ഇഞ്ചി പേസ്റ്റാണ് ചേർത്തത്. പച്ചമുളക് അരച്ചെടുത്തതാണ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ച് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ച് ബിരിയാണി മസാലയാണ്. കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്യാം. ഇത് നമ്മളെ ഉണക്കമുളക് പൊടിച്ചതാണ്. ഒരു എരിവിന് വേണ്ടിയിട്ട് ചേർക്കുകയാണ്. ആ മസാലയുടെ മണമൊക്കെ കൊണ്ട് മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കാടൻ ആഡ് ചെയ്യും. കുറച്ച് മല്ലിച്ചപ്പ് ഇടുന്നുണ്ട്. കുറച്ച് കറിവേപ്പില. ഇതെല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഇതിലേക്ക് ഡാൽഡ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് അണ്ടി എടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കാൻ ചൂടായിട്ടുണ്ട്. മുന്തിരി കൂടി പൊടിക്കാം.
പട്ട ഇട്ടിട്ടുണ്ട്, കറാമ്പൂ, നമുക്ക് അതിൻ്റെ വെള്ളം അളവിലെടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇടുന്നുണ്ട്. ശരിക്കല്ലേ ഉപ്പിടാം. കുറച്ച് ഇത് അടച്ച് വെക്കാം. അടച്ച് വേണ്ടി നമുക്ക് അരി ഇടാം. നമ്മുടെ വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. നമുക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ച അരി വലിച്ചിടാം. കുറച്ചേരം അടച്ചു വെക്കാം. ചോറ് തിളച്ച് വരുന്നുണ്ട്. നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ കാട മസാലയും ഈ ചോറുംപാടും ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സർവിങ് പ്ലേറ്റിലേക്ക് നമുക്കിത് വിളമ്പാം. ഇത് വേണം ഇത് ദമ്മി ചെയ്യാട്ടോ. ദമ്മി ചെയ്യാനുള്ള സമയത്തിൻ്റെ കുറവുകൊണ്ട് നമുക്ക് ദമ്മി ചെയ്യുന്നില്ല. ദമ്മി ചെയ്താൽ ഒന്നുകൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അടിപൊളി കാട ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ് വീഡിയോ.